മണിപ്പൂർ സംഘപരിവാറിന്റെ വംശീയരാഷ്ട്രീയത്തിന്റെ പുതിയ ലബോറട്ടറിയാണെന്നും ബി ജെ പിക്ക് അധികാരം ലഭിച്ചാൽ ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കും ഗോത്രവിഭാഗങ്ങൾക്കും എന്ത് സംഭവിക്കുമെന്നതിന്റെ ഉദാഹരണമാണ് ഗുജറാത്തിലും മുസഫർ നഗറിലും സംഭവിച്ചതും ഇപ്പോൾ മണിപ്പൂരിൽ സംഭവിക്കുന്നത് എന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരെ പറഞ്ഞു. പ്രതിലോമ ആശയങ്ങളിലൂടെയാണ് സംഘപരിവാർ അധികാരം നേടിയത്. കലാപങ്ങളിലൂടെ സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തി അധികാരത്തിലേറുക എന്ന കുതന്ത്രം കാലങ്ങളായി പ്രയോഗിച്ചു വരികയാണിവർ. ന്യൂനപക്ഷങ്ങളെയും ദളിത് പിന്നോക്ക വിഭാഗങ്ങളെയും ഇല്ലായ്മ ചെയ്യുക എന്നത് ഇവരുടെ പ്രഖ്യാപിത അജണ്ടയാണ്. ഒരേസമയം ആദിവാസി ജനസമൂഹത്തിൽ നിന്നുള്ള വ്യക്തിയെ രാജ്യത്തിന്റെ പ്രസിഡന്റ് പദവിയിലിരുത്തുകയും അതേസമയം തന്നെ പിന്നാക്ക വിഭാഗങ്ങളുടെ സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്നതിനായി ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംവരണം പോലുള്ള ടൂളുകൾ ഉപയോഗപ്പെടുത്തി അവർക്കിടയിൽ ഭിന്നതയുണ്ടാക്കി അത് മുതലെടുക്കുകയുമാണ് സംഘപരിവാർ ചെയ്യുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പിന്തുണച്ച കുക്കി വിഭാഗത്തെയാണ് ഇപ്പോൾ ഭരണ പിന്തുണയോടെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിലെ ക്രിസ്ത്യൻ ഉന്മൂലനം അവസാനിപ്പിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി തൃശൂരിൽ സംഘടിപ്പിച്ച വംശഹത്യ പ്രതിരോധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ ഇ എം എസ് ചതുരത്തിൽ നടന്ന പ്രതിരോധ സംഗമത്തിൽ മണിപ്പൂർ സാമൂഹിക പ്രവർത്തകൻ ഡോക്ടർ ലംതിൻ താങ് ഹൗകിച്ച് മുഖ്യാതിഥിയായിരുന്നു. മണിപ്പൂരിലെ ഭരണകൂട സ്പോൺസേഡ് വംശഹത്യയുടെ ഇരയാണ് താനെന്നും മോദി അമിത്ഷാ സംഘത്തിന്റെ നിശബ്ദതയ്ക്കെതിരെ പ്രതിഷേധമുയരണമെന്നും അദ്ദേഹം പറഞ്ഞു. കെ പി സി സി മെമ്പർ സി ഐ സെബാസ്റ്റ്യൻ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ റഷീദ്, മാധ്യമപ്രവർത്തകൻ ഐ ഗോപിനാഥ്, എൻ എ പി എം പ്രതിനിധി പ്രൊഫസർ കുസുമം ജോസഫ്, സെന്റ് തോമസ് കോളേജ് മുൻ പ്രിൻസിപ്പാൾ ഫാദർ ദേവസി പന്തല്ലൂക്കാരൻ, എസ് സി എസ് ടി ഫെഡറേഷൻ സംസ്ഥാന ചെയർമാൻ എ കെ സന്തോഷ്, വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ജോസഫ് ജോൺ, എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറബൂർ, ഫ്രറ്റേണിറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറി അർച്ചന പ്രജിത്ത്, വൈസ് പ്രസിഡന്റ് ഷമീമ സക്കീർ, വിമൻ ജസ്റ്റിസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചന്ദ്രിക കൊയിലാണ്ടി തുടങ്ങിയവർ സംഗമത്തിൽ സംസാരിച്ചു.